കരുനാഗപ്പള്ളി കായലോരത്തെ ഒരു വൈകുന്നേരം. ഇന്ന് നമ്മൾ പോണ സമയത്ത് കറക്റ്റ് ആയിട്ട് അവള് വന്നത് കണ്ട. ഇപ്പഴും ജീവിച്ചിരിക്കട്ടെ കള്ളി. ഇന്ന് കറക്റ്റ് സമയത്താണല്ലോ. പിന്നല്ലാതെ ഷാർപ്പ് ടൈം. ഇന്ന് ഞാൻ കലക്കും. അതെ, ഏതാടാ പോങ്ങ്? എനിക്കറിയാൻ പാടില്ല, എന്നെ കണ്ടപ്പോ സാറെന്നൊക്കെ ഞാൻ പിന്നെ തിരുതാൻ തോന്നി. എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീ ഒന്നും പണയണ്ട. ലൈഫിൽ ഫസ്റ്റ് ടൈം ഞാൻ മീൻകറി വെച്ചു. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് രാജിവെച്ച് ഒഴിയണം. ഞാൻ കറി വെക്കട്ടെ എന്ന് ചോദിച്ചപ്പോ നോ എതിർപ്പ്. ഓരോ മനുഷ്യന്മാരുടെ മനസ്സിന്റെ ഒരു വലിപ്പേ. ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ. പിന്നെ അമ്മയുടെയും ഗൂഗിളുടെയും സഹായത്തോടെ സംഗതി റെഡി. സുശീല, എല്ലാരും വിളിച്ചു. എന്തോ കരിഞ്ഞ മണം വരുന്നുണ്ടല്ലോ. താറിങ്ങി നടക്കിയിരിക്കും. ഇതൊക്കെ കരിഞ്ഞ് നാശമായല്ലോ. ഈ കുന്ത്രാണ്ടൊന്നും ഉണ്ടാക്കണ്ടെന്ന് ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേ. എനിക്ക് ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. സ്വാഭാവികം. പക്ഷേ കറി അയച്ചിട്ട് അപ്പൻ അപ്രൂവല്ല എന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായി സംഗതി പൊളിയാണ്. അമ്മൂമ്മ പറയാ എന്നെ കിട്ടുന്ന ചെക്കന്റെ ഭാഗ്യാണ്. എന്നാ പിന്നെ ഇനി ആ മീൻകറി എനിക്ക് വെച്ചു. സ്വന്തം നാടിന് കൂടുതൽ കഥകളുമായി യെസ് ഭാരത് വെഡിങ് കളക്ഷൻസ്. ഹാപ്പിയല്ലേ? ഹാപ്പിയാണ്, നമുക്കറിയാം. ശരിയാണോ?